حضرت النبي المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين، وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم وإلى حضرات من ماتوا منا، وإلى حضرات من نبيناهم خاصة. اللهم اجمع بيننا وبينهم في دار جناتك النعيم، مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنان، ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتيذنا من الدين والمظالم والنار. اللهم اجعلنا ممن رضي عنهم شهر رمضان. اللهم لا تجعلنا ممن خصمهم شهر رمضان. اللهم اجعلنا ممن رضي عنهم شهر رمضان. اللهم لا تجعلنا ممن خصمهم شهر رمضان. اللهم اجعلنا من الفائزين بشهر رمضان. اللهم لا تجعلنا من الخاسرين بشهر رمضان. ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين، وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له. ونشهد أن سيدنا ونبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه أجمعين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذ همت طائفتان من أن تفشلا والله وليهما وعلى الله فليتوكل المؤمنون. ولقد نصركم الله ببدر وأنتم أذلة فاتقوا الله لعلكم تشكرون. صدق الله العظيم. لا إله إلا الله. لا إله إلا الله. لا إله إلا الله. محمد رسول الله. لا إله إلا الله. لا إله إلا الله. لا إله إلا الله. محمد رسول الله. إلا بلال آفة يدنغيرغ المصيبة بدرين لبركاتنال യമികാകണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു. മുഹമ്മദുർ റസൂലുള്ളാഹ്. ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്ങലും ബദിരിങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു. മുഹമ്മദുർ റസൂലുള്ളാഹ്. ദാഹ മൗതദ് കൂട്ടിടും ഇബ്ലീസ് കൂസിന കാട്ടിടും. നേരം ലഈനവനാട്ടുവാൻ ബദിരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു. മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ റമദാനിലെ വളരെ ശ്രേഷ്ഠമായ ദിനത്തിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. റമദാൻ 17 ഇന്ന് ബദർ ദിനമാണ്. ബദരീങ്ങളെ അനുസ്മരിക്കുകയും അവരുടെ മധുഹുകൾ പറയുകയും പാടുകയും ചെയ്യേണ്ട വളരെ സുപ്രധാനമായ ഒരു ദിവസം. ഇന്നത്തെ ക്ലാസിൻ്റെ സമാപനത്തിൽ
ഇൻഷാ അല്ലാ ബദർ മൗലീദ് പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ബദരീങ്ങളെ സംബന്ധിച്ച് എല്ലാ വർഷങ്ങളിലും മജ്ലിസുന്നൂറിൻ്റെ സദസ്സുകളിൽ, പ്രത്യേകിച്ച് റമദാനിൻ്റെ 17-ന്റെ ആ ഒരു ദിവസങ്ങളിലൊക്കെ നാം എല്ലാ വർഷങ്ങളിലും കേൾക്കാറുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വലിയ സൗഭാഗ്യം നൽകിയ ഒരു വിഭാഗം, അല്ലാഹുവിൻ്റെ ദീനിന് വേണ്ടി സർവതും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ ഒരു ജനത, അവരുടെ മഹത്വമാണ് നമ്മളിന്ന് അയവിറക്കുന്നത്, അവരുടെ സ്മരണകളാണ് നമ്മളിന്ന് പുതുക്കുന്നത്, അവരുടെ ജീവിതത്തിലുണ്ടായ, അവരുടെ ജീവിതത്തിലെ വളരെ സങ്കീർണമായ നിമിഷങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കൂട്ടായ്മ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം അറിയിച്ചതുപോലെ ഈ ഒരു പരിപാടി ലൈവ് ആക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ ചില സാങ്കേതിക തടസ്സം ഉണ്ടായതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാ നമുക്കത് പരിഹരിക്കാൻ സാധിക്കുമെന്ന് ആശിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്. ഏതായാലും വളരെ ശ്രേഷ്ഠമായ സമയത്തിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയത്. നമ്മുടെ വീടുകളിൽ ബദർ മൗലീദ് പാരായണങ്ങളൊക്കെ ഈ ഒരു ക്ലാസിൻ്റെ സമാപനത്തിൽ എല്ലാവരും ഇരുന്നു കൊണ്ട് ഒരുമിച്ചിരുന്ന് മൗലീദ് പാരായണങ്ങളൊക്കെ നടത്തണമെന്ന് ഈ ഒരു അവസരത്തിൽ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ബദരീങ്ങളും ബദർ യുദ്ധവും അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച. ആരാണ് ബദരീങ്ങൾ? അള്ളാഹുവിൻ്റെ പരിശുദ്ധരായ അമ്പിയ മുർസലുകൾ കഴിഞ്ഞ മുഅ്മിനീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ബദറിൽ പങ്കെടുത്ത സഹാബിമാർ. സഹാബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പവറുള്ള, ശ്രേഷ്ഠതയുള്ള സഹാബിമാരാണ് ബദറിൽ പങ്കെടുത്ത സഹാബിമാർ. അമ്പിയാക്കൾ കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരാണവർ. അവർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവർക്ക് അല്ലാഹു സ്വർഗം നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരെ സംബന്ധിച്ചാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലഅല്ലല്ലാഹു തആല അഹ്ലി ബദരിൻ ഫഖാല ഇഅ്മലൂ മാ ശിഇതും ഫഇന്നി ഗഫറത്തു ലകും. ബദരീങ്ങൾ എന്ത് ചെയ്താലും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കത് പുറത്തു കൊടുത്തിരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്തോ, നിങ്ങൾ എന്ത് പ്രവർത്തിച്ചാലും ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ മഹത്വത്തെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മദീനയിൽ നിന്ന് ഒരു പെണ്ണ് മക്കയിലേക്ക് യാത്ര പോവുകയാണ്. അവരുടെ കയ്യിൽ ഒരു കത്തുണ്ട്. മക്ക മുശ്രിക്കുകൾക്ക് കൊടുക്കാനുള്ളൊരു കത്താണ് മദീനയിൽ നിന്ന് ഒരാൾ ഹാതിബ് ബിൻ അബി ബൽതഹ് എന്ന സ്വഹാബി അവളുടെ കയ്യിൽ കൊടുത്തുവിട്ടതാണ്. മുത്തലിബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞിരുന്നില്ല. അവൾ മദീനയിൽ നിന്ന് പുറപ്പെട്ടപ്പോഴാണ് അല്ലാഹുവിൽ നിന്നുള്ള വഹി വരുന്നത്. മദീനയിൽ നിന്ന് ഒരു പെണ്ണ് മക്കയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നും അവളുടെ കയ്യിൽ ഒരു എഴുത്തുണ്ട് എന്നും ഉടൻ തന്നെ നബി തങ്ങൾ സഹാബിമാരെ അയച്ചുകൊണ്ട് അവളുടെ യാത്ര തടയണമെന്നും ആ എഴുത്ത് വാങ്ങിക്കണമെന്നുള്ള വഹി നബി തങ്ങൾക്ക് എത്തുന്നത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിനെയും
മറ്റൊരു സഹാബിയായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെയും രണ്ടു പേരെയും അയക്കുകയാണ്. മക്കയിലെത്താനിരിക്കെ മദീനയിൽ നിന്ന് പുറപ്പെട്ട ഉടനെ തന്നെ ആ പെണ്ണിനെ വഴിയിൽ വെച്ചവർ പിടികൂടി. ആ പെണ്ണിനോട് രണ്ട് സഹാബിമാരും പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള എഴുത്തെടുക്കാൻ. അവൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. വീണ്ടും അലി റളിയല്ലാഹു തആല അൻഹു ആ പെണ്ണിനോട് ആവശ്യപ്പെട്ടു, അള്ളാഹുവിൻ്റെ റസൂലാണ് ഞങ്ങളെ പറഞ്ഞയച്ച്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് മുഴുവനും സത്യസന്ധമായിരിക്കും, അതുകൊണ്ട് നിന്റെ കയ്യിലുള്ള കത്ത് അത് നിങ്ങൾക്ക് തരണം. അവൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ കത്തില്ല. അലി റളിയല്ലാഹു തആല അൻഹു മൂന്നാമത് പറഞ്ഞു, നീ ഉടുത്ത വസ്ത്രം അഴിക്കേണ്ടി വന്നാലും നിന്റെ കയ്യിൽ എന്ന കത്ത് കൊണ്ട് ഞങ്ങൾ പോകൂ എന്ന് പറഞ്ഞപ്പോൾ അവൾ പേടിച്ചു. അവൾ തൻ്റെ മുടിക്കടയിൽ നിന്ന് അവളുടെ സൂക്ഷിച്ചു വെച്ച എഴുത്തു കൊടുത്തു. ആ കത്തുമായി ഇലാ ഹളറത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നു രണ്ട് സ്വഹാബിമാർ. ആ കത്ത് എഴുതിയത് ഹാത്തിബ് ബിൻ അബി ബൽതഅ. മക്കാർക്കായിരുന്നു ആ കത്ത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരന്മാരും മക്ക ഫത്ഹിന് വേണ്ടി യാത്ര പുറപ്പെടാൻ ഒരുങ്ങുന്നുണ്ട് എന്നുള്ള ഒരു വാർത്ത മക്കാരെ അറിയിക്കുന്നതിന് അറിയിച്ചു കൊണ്ടുള്ളൊരു കത്തായിരുന്നു. ഹാത്തിബ് ബിൻ അബി ബൽതഅ റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു. ഒരു രഹസ്യ വിവരം, അത് മുശ്രിക്കുകളിലേക്ക് കൈമാറുക എന്നുള്ള ഏറ്റവും വലിയൊരു പാപം തന്നെയാണ് ഹാത്തിബ് ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തിൻ്റെയും ആഗമനം, നബി തങ്ങളുടെ ആ ഒരു വരവനെ മക്കാ മുശ്രിക്കുകൾ നേരിടാൻ, മക്കാ മുശ്രിക്കുകൾക്ക് അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ആ ഒരു എഴുത്ത് ഹാത്തിബ് ബിൻ അബി ബൽതഅ എന്ന സഹാബി കൊടുത്തയച്ചത് എന്തിനാണ് എന്ന് നബി തങ്ങൾ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലെ, മക്കയിൽ എൻ്റെ കുടുംബക്കാർ അവിടെയുണ്ട്, അവരെ സംരക്ഷിക്കാൻ മുസ്ലിങ്ങൾ ആരുമില്ല അവിടെ, അവരൊക്കെ മുശ്രിക്കുകളുടെ ഇടയിലാണ് ജീവിക്കുന്നത്, അവർക്കൊരു സംരക്ഷണം കിട്ടിക്കോട്ടെ എന്ന നിലയിലാണ് ഈ ഒരു രഹസ്യ വിവരം ഞാൻ ചോർത്തിക്കൊടുത്തത്, എൻ്റെ കുടുംബത്തിനെ ഓർത്തുകൊണ്ടാണ്. ഇത് കേട്ടപ്പോഴാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല വളരെ ദേഷ്യത്തോടുകൂടി അരയിൽ നിന്ന് വാളൂരിക്കൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ അങ്ങ് സമ്മതം തരിക, അങ്ങയുടെ സമ്മതമുണ്ടായാൽ ഈ മുനാഫിഖിന്റെ പെരട് ഞാൻ വെട്ടിക്കളയാം. ഇയാള് ചെയ്തത് വലിയ പാപമല്ലേ? ഹാത്തിബ് ബിൻ അബീ ബൽതഅ എന്ന സ്വഹാബി പറഞ്ഞു, നബിയെ, വല്ലാഹി മാ കഫർതു മുൻദു അസ്ലംതു, അല്ലാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവാണ് സത്യം, മുസ്ലിമായതിന് ശേഷം ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണം മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്, അവർ സുരക്ഷിതമായി അവിടെ കഴിയണം. ഈ ഒരു വിവരം നൽകിയാൽ എൻ്റെ കുടുംബത്തെ അവർ സംരക്ഷിക്കുമെന്ന് ഞാൻ കരുതിക്കൊണ്ട് അതുകൊണ്ടാണ് ഈ ഒരു വിവരം ഞാൻ നൽകാൻ ഉദ്ദേശിച്ചത് നബിയെ. അല്ലാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, യാ ഉമർ, ഉമർ എന്നവരെ, നിങ്ങൾ എന്താണ് കരുതുന്നത് ഉമറെ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
لعل الله اطلع على أهل بدر فقال اعملوا ما شئتم فإني غفرت لكم. ഉമറെ ഹാതിബ് ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. ഹാതിബ് ബിൻ അബി ബൽതഹ് എന്ന സ്വഹാബി ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബദരീങ്ങൾക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട് ഇഅ്മലൂ മാ ശിഅ്തും, അവരെന്ത് ചെയ്താലും. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ദേഷ്യവും നിങ്ങളുടെ ആ ഒരു കോപവും എല്ലാം അവിടെ അടക്കി വെക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ബദരീങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ ഈ ഒരു സംഭവം തന്നെ നമുക്കൊരുപാട് ഒരുപാട് വലിയ പാഠം ഇതിൽ നമുക്ക് നൽകുന്നുണ്ട്. മഹതിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് അപവാദം പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുണ്ട് മുനാഫിഖീങ്ങളായ ആളുകൾ, കപട വിശ്വാസികൾ. ഹാദിസത്തുൽ ഇഫ്ക്, പരിശുദ്ധമായ സൂറത്തുൻ നൂറിൽ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ചുള്ള അപവാദത്തിന് അവർക്ക് ആശ്വാസമായി. ആയിഷ ബീബി നിരപരാധിയാണെന്ന ആ ഒരു സത്യസന്ധമായ വാർത്തയെ സംബന്ധിച്ച് സൂറത്തുൻ നൂറിൽ അള്ളാഹു പ്രതിപാദിക്കുന്നുണ്ട്. ഒരു യുദ്ധവേളയിൽ യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന നേരം ബദരീങ്ങളിൽപ്പെട്ട സഫുവാൻ ഇബ്നു മുഅത്തൽ എന്ന സ്വഹാബി, ആ സ്വഹാബി ഏൽപ്പിക്കപ്പെട്ടത് യുദ്ധം കഴിഞ്ഞ് ഏറ്റവും അവസാനമായി മടങ്ങുക. കാരണം യുദ്ധത്തിന്റെ മുതലുകളോ, യുദ്ധം കഴിഞ്ഞ് ആരെങ്കിലും വല്ല സ്വഹാബിമാരോ വഴിതെറ്റിക്കൊണ്ടോ ആരെങ്കിലും ബാക്കിയാവുകയോ ചെയ്താൽ അവരെ അന്വേഷിക്കുകയും യുദ്ധ മുതലുകൾ ശേഖരിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യമാണ് സഫുവാൻ ഇബ്നു മുഅത്തൽ എന്ന സ്വഹാബിക്കുണ്ടായത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ ഭാര്യമാരിൽ ആരെയെങ്കിലും കൂട്ടുമായിരുന്നു. അന്ന് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ ആയിരുന്നു കൂടെ കൂട്ടിയത്. യുദ്ധം കഴിഞ്ഞ് യുദ്ധം വിജയിച്ച് നബി തങ്ങളും സഹാബിമാരും തിരിച്ചു വന്നു. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഒറ്റക്കായി ആ ഒരു നേരം സഫുവാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു തആല അൻഹു എല്ലാവരെയും ആരെങ്കിലും ബാക്കിയായിട്ടുണ്ടോ എന്നന്വേഷിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു പെണ്ണിനെ അവിടെ ഒറ്റക്ക് കാണുന്നത്. അടുത്തു നോക്കുമ്പോൾ ആയിഷ ബീവിയാണ്. സുബ്ഹാനല്ലാഹ്. സഫുവാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു തആല അൻഹു തന്റെ വാഹനം ആയിഷ ബീവിക്ക് തയ്യാറാക്കി കൊടുത്തു. ആ മഹദിയെയും കൂട്ടി മുസ്ലിമീങ്ങളുടെ കൂടെ, ഹബീബായ നബി തങ്ങളുടെ കൂടെ എത്താൻ വേണ്ടി സഫുവാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു തആല അൻഹു ആ മഹദിയെയും കൂട്ടി പുറപ്പെട്ടു. എന്നാൽ വഴിയിൽ വെച്ച് മുനാഫിഖീങ്ങളുടെ നേതാവായ അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന മുനാഫിഖ് രണ്ടുപേരെയും ഒറ്റക്ക് കാണുമ്പോഴാണ് വല്ലാത്ത അപവാദം ആ മഹദിയെ കുറിച്ച് പ്രചരിപ്പിച്ചത്. ഒരു സംഭവം സൂറത്ത് നൂറിൽ അല്ലാഹു പ്രതിപാദിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. ആയിഷ ബീവിയെ കുറിച്ചുള്ള അപരാധം, ആ അപരാധം ഏറ്റു പറഞ്ഞവരിൽ മിസ്തഅബിനു ഉസാഫ, അതേപോലെ ഹസ്സാൻ ബിനു സാബിത്, ഈ രണ്ട് സ്വഹാബിമാരും ഉണ്ടായിട്ടുണ്ട്. സൈനബ് ബിന്ത് ജഹ്ഷ്, നബി തങ്ങളുടെ ഭാര്യയായ സൈനബ് എന്നവരുടെ സഹോദരി ഹന്ന ബിന്ത് ജഹ്ഷും ഈ ഒരു അപരാധം ഏറ്റു പറയാൻ കൂടിയിട്ടുണ്ട് മൂന്ന് പേരും. എന്നാൽ മിസ്തഹബിനു ഉസാതയും ഹസ്സാൻ ബിനു സാബിത് റളിയല്ലാഹു തആല അൻഹും രണ്ടുപേരും ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിമാരാണ്. അവർ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിമാരായതുകൊണ്ട് അവരാക്ഷേപിക്കരുത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ബദരീങ്ങളുടെ സ്ഥാനവും അവരുടെ മഹത്വവുമാണ് നമ്മൾ അയവറക്കുന്നത് മുഅ്മിനീങ്ങളെ. ആയിഷ ബീബി റളിയല്ലാഹു തആല രോഗിയായി ക്ഷീണിച്ചവശരായി പനി ബാധിച്ച് കിടപ്പിലായി
അപരാധം പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ ഒരു മാസക്കാലം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ അടുത്തേക്ക് പോയിട്ടില്ല. നിരപരാധിത്വം അല്ലാഹു തന്നെ തെളിയിക്കുമെന്ന് നബി തങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ആയിഷ ബീവിയെ സന്ദർശിക്കുമായിരുന്നു. അപ്പോൾ സുഖമാണോ, എങ്ങനെയുണ്ട് ആയിഷ ബീവി എന്ന് ചോദിക്കുന്നതല്ലാതെ കൂടുതൽ നബി തങ്ങൾ സംസാരിക്കാറില്ല. വളരെ ക്ഷീണിതയായി, വളരെ പരിപ്രയാസത്തിനായി, രോഗിയായി കിടക്കുന്ന നേരം വെളിയിലേക്ക് അവരുടെ പിതാവിന്റെ അമ്മായിയായ ഉമ്മു മിസ്തഹ് എന്ന മിസ്തഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയാണ് ആയിഷ ബീവിയെ പരിപാലിച്ചിരുന്നത്. ആ ഒരു അവസരത്തിൽ വെളിയിലേക്ക് പ്രാഥമിക ആവശ്യത്തിന് വേണ്ടി വെളിയിലേക്ക് പോകുന്ന സമയത്ത് ഒന്ന് വഴുക്കി പോയി, ക്ഷീണം കൊണ്ട് വഴുക്കി പോയി. ആ സമയത്ത് ആയിഷ ബീവിയെ താങ്ങി പിടിച്ചുകൊണ്ട് ഉമ്മു മിസ്തഹ്, മിസ്തഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ ആ ഒരു നേരം പറഞ്ഞു പോയി. ആയിഷ ബീവിയുടെ ഈ വേദന കണ്ടപ്പോൾ, ആയിഷ ബീവി അനുഭവിക്കുന്ന ഒരു പ്രയാസം കണ്ടപ്പോൾ, ആയിഷ ബീവിയുടെ അരികിൽ നിന്ന് ഉച്ചത്തിൽ ഉമ്മു മിസ്തഹ് വിളിച്ചു പറഞ്ഞു, തൈസ മിസ്തഹ്, മിസ്തഹിന് നാശമുണ്ടാവട്ടെ, തന്റെ മകനെ കുറിച്ചാണ് പറയുന്നത്. എന്തിനാണ് എന്തിനാണ് ഉമ്മ നിങ്ങൾ നിങ്ങളുടെ മകനെ ശപിക്കുന്നത്? അപ്പോഴാണ് ആ ഉമ്മ പറഞ്ഞത്, അല്ലയോ ആയിഷ ബീവിയെ, നിങ്ങളെ കുറിച്ച് അപവാദം പറഞ്ഞ് പ്രചരിപ്പിച്ചതിൽ അത് ഏറ്റു പറയാൻ എന്റെ മകനും കൂട്ടു നിന്നല്ലോ, അതിൽ അവനെ ഞാൻ ശപിക്കുകയാണ്. നിങ്ങളുടെ മകനെ നിങ്ങൾ ശപിക്കാൻ പാടില്ല. മിസ്തഹിന് നാശമുണ്ടാവട്ടെ എന്ന് ഉമ്മ ശപിച്ചപ്പോഴാണ്, തന്റെ പ്രിയപ്പെട്ട ഉമ്മ ശപിച്ചപ്പോഴാണ് ആ ഒരു ശാപത്തിന്റെ വാക്ക് കേട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആലാന ആ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ പറയരുത്. കാരണം ബദറിൽ സംബന്ധിച്ച, ബദറിൽ പങ്കെടുത്ത സഹാബിയാണ് നിങ്ങളുടെ മകൻ. നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നല്ലാഹു തലഅ അലാ അഹ്ലി ബദരിൻ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ബദരീങ്ങൾക്കെല്ലാം പുറത്തു കൊടുത്തിട്ടുണ്ട്, എല്ലാം അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് മഹതിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അനു പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ, ബദരീങ്ങളുടെ സ്ഥാനം, അവരുടെ മഹത്വം എത്രയാണ്, ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പഠിക്കാൻ മനസ്സിലാക്കാൻ സാധ്യമാകും. ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ് ഹാരിസത്ത് ബിൻ സുറാഖ റളിയല്ലാഹു തആല. ആ സ്വഹാബിയുടെ ഉമ്മ ഒരിക്കൽ ഉമ്മു ഹാരിസ നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ മകൻ ഹാരിസത്ത് ബിൻ സുറാഖ ഖുതില യൗമ ബദരിൽ, ബദറിൽ കൊല്ലപ്പെട്ട സഹാബിയാണ് എന്റെ മകൻ, ബദറിൽ ഷഹീദായ സഹാബിയാണ്. നബിയെ, അഹുവ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിലാണോ നബിയെ? അംഫിന്നാർ, അല്ല, നരകത്തിലാണോ നബിയെ? എന്റെ മകൻ സ്വർഗത്തിലാണോ? അല്ല, എന്റെ മകൻ നരകത്തിലാണോ? അഹുവ ഫിൽ ജന്ന, എന്റെ മകൻ സ്വർഗത്തിലാണെങ്കിൽ എനിക്ക് സന്തോഷിക്കണം നബിയെ, അല്ല, എന്റെ മകൻ നരകത്തിലാണെങ്കിൽ എനിക്ക് കരയണം നബിയെ. നബി തങ്ങളോട് വന്ന് ഹാരിസത്ത് ബിൻ സുറാഖ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ വന്ന് പറഞ്ഞപ്പോഴാണ്, യാ ഉമ്മ ഹാരിസ, നബി തങ്ങൾ മറുപടി പറഞ്ഞത്, ഉമ്മു ഹാരിസ, ഇന്നമാഹിയ ജിനാനുൻ, ഹാരിസയുടെ ഉമ്മ, ഇന്നമാഹിയ ജിനാനുൻ, നിങ്ങളുടെ മകൻ സ്വർഗങ്ങളിലാണ്, സ്വർഗത്തിൽ എന്നല്ല, സ്വർഗങ്ങളിലാണ്, ഒരുപാട് സ്വർഗങ്ങൾ.
وإن حارثة أصاب الفردوس الأعلى നിങ്ങളുടെ മകൻ ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ്, ഉയർന്ന സ്വർഗത്തിലാണ്, ജന്നാത്തുൽ ഫിർദൗസിലാണ് നിങ്ങളുടെ മകന്റെ സ്ഥാനമെന്ന്, സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനത്താണ് നിങ്ങളുടെ മകൻ. കാരണം നിങ്ങളുടെ മകൻ ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ്, ബദറിൽ ഷഹീദായ സ്വഹാബിയാണ്. ഈ ഒരു സംഭവങ്ങളെല്ലാം മതി നമുക്ക് ബദരീങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ. ബദരീങ്ങൾ അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ചവരാണ്. ബദർ യുദ്ധം എന്നുള്ളത് അത് നിലനിൽപ്പിന്റെ പോരാട്ടമായിരുന്നു. അള്ളാഹുവിനുള്ള തവക്കുൽ മാത്രമായിരുന്നു. ആയുധങ്ങളില്ല, സൈന്യങ്ങളില്ല, വാഹനങ്ങളില്ല. ഒരു യുദ്ധത്തിന് ആഗ്രഹിച്ചിട്ടല്ല നബിതങ്ങളും അവിടുത്തെ അനുചരന്മാരും ബദറിലേക്ക് പുറപ്പെട്ടത്. മദീനയിൽ ജീവിക്കുന്ന കാലം ഹബീബായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ നിന്ന് ദ്രോഹിച്ച ശത്രുക്കൾ, 13 വർഷക്കാലം നബിതങ്ങൾക്ക് പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടുത്തെ അനുചരന്മാർക്കും സ്വസ്ഥത കൊടുത്തിട്ടില്ല. പ്രയാസങ്ങളുടെ കാലഘട്ടമായിരുന്നു, സഹിക്കാൻ പറ്റിയില്ല. അവസാനം 13 വർഷക്കാലത്തെ കൊടിയ പീഡനത്തിന് ശേഷം എല്ലാം സഹിച്ചും ക്ഷമിച്ചും കൊണ്ട് നിലനിന്ന മുസ്ലിം സഹോദരന്മാർ, സഹാബിമാർ, ഹബീബായ നബിതങ്ങളും അനുയായികളും അല്ലാഹുവിന്റെ സമ്മതത്തോടുകൂടി, കൽപ്പനയോടുകൂടി സമാധാനത്തിന്റെ നാട്ടിലേക്ക് യാത്ര പോവുകയാണ്. അതാണ് ഹിജറ. തങ്ങളുടെ നാടും തങ്ങളുടെ വീടും തങ്ങളുടെ കുടുംബവും തങ്ങളുടെ സമ്പത്തും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അധ്വാനിച്ച അധ്വാനങ്ങളും എല്ലാവിധ സമ്പത്തും ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം പിറന്ന നാട്ടിൽ നിന്ന് നാട് വിടേണ്ട ഒരവസ്ഥ ആലോചിച്ചു നോക്കണം. എത്ര വിഷം, എത്ര പ്രയാസകരമായിരിക്കും അത്. തീർന്നിട്ടില്ല. മദീനയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന സഹാബിമാരെ മക്കയിലെ മുശ്രിക്കീങ്ങൾ ഇടങ്ങേറാക്കി. മദീനയിലുള്ള മുനാഫിഖീങ്ങളെ കൊണ്ട് സഹാബിമാരെ ഉപദ്രവിക്കുകയും നബിതങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവിടെയും സ്വസ്ഥത കൊടുത്തില്ല. അപ്പോഴാണ് എല്ലാം നഷ്ടപ്പെട്ട് സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ ശാമിലേക്ക് കച്ചവടത്തിന് പോയ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം മദീന വഴി തിരിച്ച് മക്കയിലേക്ക് കച്ചവടം കഴിഞ്ഞ് വലിയ ലാഭവുമായി തിരിച്ചു പോകുന്ന വിവരം നബിതങ്ങൾ അറിഞ്ഞത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമ്പത്ത് ഉപയോഗിച്ച് കച്ചവടം നടത്തി വലിയ കാശുണ്ടാക്കിയവരാണ് മക്കക്കാർ. ആ മക്കക്കാർ ഞങ്ങൾക്ക് അവകാശപ്പെട്ട സമ്പത്താണ് അവർ കൈക്കലാക്കിയത്, അവർ കൊണ്ടുപോയത്, അവർ കച്ചവടം നടത്തുന്നത്, അവർക്കതിൽ നിന്ന് ലാഭം ലഭിക്കുന്നത്. അത് എന്തായാലും തടയണം എന്ന നിലയിൽ മദീനയിൽ നിന്ന് നബിതങ്ങളും 313 പേരടങ്ങുന്ന സഹാബിമാർ പുറപ്പെടുകയാണ്. യുദ്ധത്തിന് പോയതല്ല, കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി, നഷ്ടപ്പെട്ട മുതലെ പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. എന്നാൽ നബിതങ്ങൾ മദീനയിൽ നിന്ന് യുദ്ധത്തിന് പുറപ്പെട്ടു എന്ന വ്യാജവാർത്ത, തങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട്, കച്ചവട സംഘത്തെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്നുള്ള വാർത്ത അബൂ സുഫിയാന്റെ കാതിലെത്തുന്നു. അബൂ സുഫിയാൻ തന്റെ യാത്ര മറ്റൊരു വഴിയിലൂടെ തിരിച്ചുവിടുന്നു. മക്കാർക്ക് വിവരം നൽകുന്നു, മുഹമ്മദും കൂട്ടരും നമ്മെ ആക്രമിക്കാൻ വരുന്നുണ്ട്, അതുകൊണ്ട് പടയാളികളുമായി ദാ മക്കയിൽ നിന്ന് നിങ്ങൾ പുറപ്പെടുക എന്ന വിവരം അബൂജഹലിന്റെ കാതിലെത്തുകയാണ്. ആയിരക്കണക്കിന് പട്ടാളക്കാരുമായി എല്ലാവിധ സായുധ എല്ലാവിധ സന്നദ്ധതയോടുകൂടി എല്ലാവിധ തയ്യാറെടുപ്പുകളോടുകൂടി സംവിധാനങ്ങളോടുകൂടി മക്കാ നിവാസികൾ, മക്കയിലെ മുശ്രിക്കുകൾ നബിതങ്ങളെയും അവിടുത്തെ അനുചരന്മാരെയും ഇല്ലായ്മ ചെയ്യാൻ ആയുധങ്ങളോടുകൂടി പുറപ്പെടുകയാണ്. ഒരു യുദ്ധത്തിന് പുറപ്പെട്ടതല്ല നബിതങ്ങൾ, പക്ഷേ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. അള്ളാഹുവിന്റെ അനുമതിയോടുകൂടിയാണ് 313 പേരടങ്ങുന്ന സഹാബിമാർ ഈ ഒരു പോരാട്ടത്തിനൊരുങ്ങിയത്.
അല്ലാഹുവിൽ തവക്കുലാണ്, പ്രാർത്ഥനയാണ് അവരെ വിജയത്തിലേക്ക് നയിച്ചത്. അല്ലാഹുവിന്റെ സഹായമുണ്ടായി. നിബിധങ്ങൾ ആ ഒരു യുദ്ധം നടക്കുന്ന രാത്രിയിൽ കരഞ്ഞ കരഞ്ഞ കണ്ണുനീർ അല്ലാഹുവിലേക്ക് സുജൂദിൽ വീണുകൊണ്ട് ദുആ ചെയ്യുമായിരുന്നു, ദുആ ചെയ്തിരുന്നു. യാ അല്ലാഹ് اللهم ان تهلك هذه العصابه من نهر الاسلام فلا تعبد في الارض. ബദറിന്റെ രാത്രിയിൽ നബിതങ്ങൾ നിസ്കാരം കഴിഞ്ഞ റബ്ബിനോട് ദുആ ചെയ്തു, പടച്ച റബ്ബേ, ഈ സൈന്യത്തെ നീ പരാജയപ്പെടുത്തുകയാണെങ്കിൽ, ഈ സൈന്യം ഇന്ന് ഇവിടെ തോൽക്കുകയാണെങ്കിൽ തീർച്ചയായും പിന്നെ പരിശുദ്ധമായ ദീൻ ഇവിടെ ഉണ്ടാവുകയില്ല. നിന്നെ ആരാധിക്കാൻ ഭൂമിയിൽ ഒരാളും ഉണ്ടാവുകയില്ല റബ്ബേ, നിങ്ങൾക്ക് വിജയം തരണേ അല്ലാ എന്ന് മനം നൊന്ന് പ്രാർത്ഥിച്ചു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറങ്ങിയില്ല അന്നത്തെ രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളെ സമാധാനിപ്പിച്ചു, നബിയെ അങ്ങെന്തിനാണ് പ്രയാസപ്പെടുന്നത്, അല്ലാഹു അങ്ങയെ സഹായിക്കുക തന്നെ ചെയ്യും. അല്ലാഹുവിന്റെ സഹായം ഉണ്ടായി. ആയിരക്കണക്കിന് പട്ടാളക്കാരോട് വെറും 313 പേരടങ്ങുന്ന സൈന്യം, അത് അല്ലാഹുവിന്റെ സഹായത്തോടുകൂടി മലാഖമാർ മലക്കുകൾ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് മുസ്ലിമീങ്ങളെ സഹായിച്ച തവക്കുലിന്റെ അർപ്പണബോധത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ബദറിന്റെ രണാങ്കണത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉമ്മത്തിന് വിജയം നൽകിയില്ലയോ? ഇത് വലിയൊരു പോരാട്ടമാണ്, ഇത് ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം. എല്ലാം എല്ലാം അല്ലാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ബദരീങ്ങൾ ബദറിന്റെ രണാങ്കണത്തിൽ പോരാടിയ ആ പോരാട്ടത്തിന്റെ ആ ഒരു ദിനത്തിലാണ്, റമദാൻ 17-നാണ് ഈ പോരാട്ടം നടക്കുന്നത്. അല്ലാഹുവിന്റെ സഹായത്തോടുകൂടി മുസ്ലിമീങ്ങൾ ഒന്നടങ്കം വിജയം കൈവരിച്ചു. 14 പേരെ ഇസ്ലാമിന് നഷ്ടമായിട്ടുണ്ട്. എന്നാൽ ശത്രുക്കളെ ഒന്നടങ്കം പരാജയപ്പെടുത്തി അവരുടെ കൂടെയുള്ള അവരുടെ നേതാക്കന്മാരെ അവരൊക്കെ ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അഹങ്കാരികളായി തീർന്ന മുശ്രിക്കീങ്ങളായ ആളുകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിച്ച, മക്കയിൽ നിന്ന് ഉപദ്രവിച്ച ആ അഹങ്കാരികൾ അല്ലാഹു തആല പരാജയപ്പെടുത്തുകയും ഈ ദീനിനെ അല്ലാഹു നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അർപ്പണബോധമാണ്, തവക്കുലാണ്, പ്രാർത്ഥനയാണ് ബദറിന്റെ വിജയത്തിന്റെ രഹസ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ വലിയ പ്രതിസന്ധിയിലും പ്രയാസത്തിലുമാണുള്ളത്. ഏത് പ്രയാസഘട്ടത്തിലും അല്ലാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് പ്രാർത്ഥന നടത്തുമ്പോൾ നമ്മെ സഹായിക്കാൻ അല്ലാഹു കൂടെയുണ്ടാകുമെന്നുള്ള ഒരു തിരിച്ചറിവാണ് ബദറിന്റെ പാഠങ്ങളിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബദർ യുദ്ധത്തിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ ഒരുപാട് സമയങ്ങൾ നമുക്ക് അനിവാര്യമാണ്, പക്ഷേ നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാല്ലാ നമുക്ക് ഇന്നത്തെ ഒരു സദസ്സിൽ മൗലീദ് പാരായണം നടത്തിക്കൊണ്ട് ഇൻഷാല്ലാ ആത്മാർത്ഥമായി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ, അല്ലാഹു നമുക്ക് എല്ലാവിധ നിഅമത്തുകളും വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൗലീദ് കിതാബുകൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി വെക്കുക, നേരത്തെ അറിയിച്ചതാണ്. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളിലും ലൈവായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കണമെങ്കിൽ തീർച്ചയായും ഈ ചാനൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകമായ സാഹചര്യത്തിൽ തയ്യാറാക്കിയതാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്താൽ തീർച്ചയായും വരും ദിവസങ്ങളിലുള്ള ക്ലാസ്സുകൾ ലൈവായിട്ട് കേൾക്കാൻ വേണ്ടി സാധ്യമാകും. അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീക്കിട്ടുമെന്നാണ് മനസ്സിലാക്കുന്നത്. സാധിക്കുന്ന ആളുകളൊക്കെ അതിന് സന്നദ്ധരാവുക. ഇൻഷാല്ലാ നമുക്ക് മൗലീദ് പാരായണം ആരംഭിക്കാം. സാധാരണ പള്ളികളിൽ നിന്ന് എല്ലാ ബദരീങ്ങളെ ആണ്ടിൻ്റെ ദിവസത്തിലും നമ്മൾ മൗലീദ് പാരായണം നടത്താറുണ്ട്. പക്ഷേ ഇന്നത്തെ പ്രത്യേകമായ സാഹചര്യത്തിൽ നമുക്ക് പള്ളികളിൽ ഒരുമിച്ച് കൂടി
ഇത്തരം സദസ്സുകളൊന്നും സംഘടിപ്പിക്കാൻ സാധിക്കാതെയായപ്പോഴാണ് ഈ ഒരു സംരംഭവുമായി മുന്നോട്ട് വന്നത്. ഇൻഷാല്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ അനുഭവിക്കുന്ന ഈ ഒരു പ്രയാസം അല്ലാഹു നമുക്ക് മാറ്റിത്തരട്ടെ. ആമീൻ. ബദരീങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇൻഷാല്ലാ നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله الذي هدانا إلى الملة الحنيفية وأنهلنا من حمي قوله تعالى ولقد كرمنا بني آدم كؤوسات سنية وعلنا من نقداح خصوص قوله تعالى كنتم خير أمة أخرجت للناس سائغة هنية وشرفنا بحبيبه المصطفى من الجبلة البشرية محمد المبعوث بالدين الحق المؤيد بالآيات الباهرات العلية فسبحان من سيد أركان دينه بالنبي وأصحابه الذين وصفهم بقوله تعالى محمد رسول الله والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شقاه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما وفضل من صحابه المجاهدين وذلك قوله تعالى وفضل الله المجاهدين على القاعدين أجرا عظيما درجات منه ومغفرة ورحمة وكان الله غفورا رحيما وفضل منهم الشهداء البدريين الذين بذلوا لله وللرسول نفوسهم الزكية وشرفهم وجعل في قراءة أسمائهم والتبصر بهم فوائد جلية رضي الله تعالى عنهم ونفعنا بهم في الدارين ببركتهم العلية وصلى الله على سيدنا محمد وآله وصحبه وسلم تسليما كثيرا كثيرا رضي الله عن أهل البدر رضي الله عن الشهداء رضي الله عن أهل البدر رضي الله عن الشهداء رضي الله عن أهل البدر رضي الله عن الشهداء صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية ألا للإله الحمد في كل لحظة على ما هدانا ملة خير ملتي وكرمنا فضلا علينا بأحمد نبي الهدى ماحي الردى والرزية رسول دعا الكفار للحق فالأولى قفوه اهتدوا والفوز نالوا بجملة صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية ومن مانعوا منه فأردوا وأهلكوا بأنواع تعذيب وأصناف نقمة وأياده بالمعجزات وبالأولى هم شيدوا دين الإله بنصرتي وجادوا بأموال وباعوا نفوسهم لدين الهدى في كل موطن غزوتي صلاة وتسليم وأزكى تحيتي
അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി വഫി മദ്ഹിഹിം ജാഅൽ കിതാബു വസുന്നതുൻ കഫാഹും ലഹും നസ്ഉൽ കിതാബി വസുന്നതി വസല്ല അലൽ ഹാദി വആലി വസഹബിഹി സ്വലാത്തം മഅത്തസ്ലീമി റബ്ബുൽ ബരിയതി സ്വലാത്തും മതസ്ലീമും വഅസ്കാ തഹിയതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ولا تحسبن الذين قتلوا في سبيل الله امواتا بل احياء عند ربهم يرزقون فرحين بما آتاهم الله من فضله ويستبشرون بالذين لم يلحقوا بهم من خلفهم الا خوف عليهم ولا هم يحزنون يستبشرون بنعمة من الله وفضل وان الله لا يضيع اجر المؤمنين. قال علماء السير رحمهم الله أن شهداء بدر لم يقتلوا منهم إلا بضعة عشر والباقون مأجورون مثلهم فكانوا كلهم مصداق هذه الآية الشريفة بالأحاديث الواضحة والحجج القاطعة وأما عددهم فثلاثة عشر أو أربعة عشر أو خمسة عشر أو ثلاثمائة أو ثلاثمائة وثلاثة وستون على قوار وأما مناقبهم فكثيرة ونولد نبذة منها رجاء أن ينزل الله علينا من بركاتهم وأن يسب علينا ينابيع نفحاتهم فمنها ما روى بعضهم أنه خرج يريد الحج إلى بيت الله الحرام وكتب سماهل بدر في قرطاس فجعله في أسقفة الباب فجاءت اللصوص إلى بيته ليأخذوا ما فيه فلما صعدوا إلى السطح سمعوا حديثا وقعقعت السلاح فرجعوا وآتوا الليلة الثالثة والثانية والثالثة فسمعوا مثل ذلك فتعجبوا وانقفوا حتى جاء الرجل من الحج فجاء رئيس اللصوص وقال له سألتك بالله أن تخبرني ما صنعت في بيتك من التحفظات قال ما صنعت في بيتي شيئا غير أني كتبت قوله تعالى فلا يؤوده حفظهما وهو العلي العظيم فكتبت واسماه لبدر فقال فهذا ما جعلت في داري فقال للسكفاني ذلك والحمد لله رب العالمين رضي الله عنا هير البديري رضي الله عني الشهداء رضي الله عنا هير البديري رضي الله عني الشهداء رضي الله عنا هير البديري رضي الله عني الشهداء مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم رضا ربي عن ساداتنا الكبرى من شهداء ارض بدر عبد رمل ثرى هم جمد فضل واحسان ومكرمه هم سيدوا ملة المختار من ممرى شموس دين الهدى بدور ملتنا يا حبذا القوم حقا ما لهم نظرا مولاي صل وسلم دائما أبدا على حبيبك غير الخلق كلهم هم شجع القلب في حرب ومعركة فهود حتف على الكفار والأمراء دانت لديهم رقاب الكفر وانطربت لسولة منهم الأبطال والبصرى وسل حنين وسل بدرا وسل حدى أنواع تعذيبهم والهتف كيف جرى مولاي صل وسلم
ദൂന മിറ فنسأل الله خلق الأنام بهم والسيد المصطفى أن يقضي الوطرا وأن ينجي من كل البلاء ومن الآفات في الدين والدنيا ومن سقرا ثم الصلاة على هذا النبي وآل والصحابة ما بدر السماء سرى مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وحكي عن زيد بن عقير رحمه الله تعالى أنه قال انقطعت طريق بأرض الغرب في بعض السنين من سباع الغربة واللصوص فما يغطو أحد من هذه إلا هلك ولو كان في عدد كثير وبينما نحن جلوس في بعض الأيام إذا قبل رجل منها ومعه تجارة عظيمة وليس معه أحد غير عبده وهو يحرك شفتيه كالذي يتلو بعض أسماء فتلقيناه وقلنا إن لهذا الرجل لشأنا عظيما ونظرنا خلفه فلم نر غير عبده فقال له والدي سبحان الله كيف سلمت بتجارة وأنت وعدك وهذه الطريق مقطوعة منذ سنين من اللصوص والسباع فقال دخلت هذه الطريق بجيش دخل به رسول الله صلى الله عليه وسلم ولقي به أعداءه ونصره الله به فقال له والدي أي جيش أدركت من الصحابة قال أدركت أهل بدر رضي الله عنهم ما دخلتهم معي في هذه الطريق المغوبة فما كنت أخاف لسا ولا سبعا فقال له والدي سألتك بالله أن تكشف لي عن قصتك فقال له اعلم رحمك الله إني كنت كبير قوم لصوص نقطع الطريق ولا تمر بنا قافلة إلا نهبناها ولا تجارة إلا أخذناها فبينما نحن جلوس ففي ليلة من الليالي إذ جاءت جواسيسنا وأخبرونا أن فلانا التاجر خرج بتجارة عظيمة وما معه إلا 15 رجلا فلما سمعنا ذلك حملنا عليهم فقتلنا منا صحابه 10 رجال ثم أقبل علينا التاجر فقال يا هؤلاء ما جئتكم وما تريدون فقلنا نريد أن نأخذ هذه التجارة وأنج بمن بقي معك من صحابك قال وكيف تقدرون علي ومعي أهل بدر فقلنا نحن لا نعرف أهل بدر فقال الله أكبر ثم أخذ يتلو في أسماء لا نعرفها فأخذنا الرعب عند تلاوتها وانهزمنا وخرجت علينا ريح شديدة وسمعنا دكدكة وقعقعة السلاح واستباك الرماح وقائلا يقول استقبلوا أهل بدر بصبر جميل فنظرت رجالا أي رجال كالعقبان على خيول تسبق الريح فاحتاطوا بنا فلما عند ذلك بادرت إلى صاحب التجارة فقلت أنا بالله وبك فقال تب إلى الله أن هذه البعار فتبت على يديه وقد قتل منا صحابي بعدة من قتل منا صحابي ثم أني لما أردت الانشراف عنه سألته أن يعلمني أسماء أهل بدر وعلمنيها ومنذ عرفتها لم أحتج إلى خفارة أحد من الخلق لا في البر ولا في البحر وبها جئت من هذه الطريق كما رأيتني فكل من رآني من لص أو سبع هذا عن طريقي فلله الحمد رضي الله عن أهل البدر رضي الله عن الشهداء رضي الله عن أهل البدر رضي الله عن الشهداء رضي الله عن أهل البدر رضي الله عن الشهداء يا رب صل على النبي محمد
منذ الخلائق من جهنم في غدي نفحات رب العرش حقا تكثروا في موضع نسماء بدر تذكروا بركاتهم وعطاؤهم وسماحة تترى ومنحتهم تضيء وتظهر أسماؤهم كهف الورى وسلامة من كل داهية ومما يكدروا يا رب سلم على النبي محمد كم من خوارق عادة وعجائب من عند ذكرهم تجيء وتستر فلهم كمالات العلا وكرامة ومناقب تالله لا تحسر يا ذاكري أسمائهم وثنائهم فزدم بخيرات ونعم تغزر يا ربي سلم منجي الخلائق من جهنم في غدي يا حاضرون توسلوا وتشفعوا بعلائهم في كل شيء تظفروا يا رب يا رحماننا نتوسلوا بالمصطفى وبجاههم نستنصروا أوزع لنشكر نعمة أنعمتها فضلا علينا أنت رب أكبر يا رب سلم محمدي منجي الخلائق من جهنم في غدي وبذل وزد علما ووفقنا على عمل ولا تشغل بغيرك تهجر وادفع جميع مضرة وملمة وأن الجميع مقاصدي يستحضر صلى الإله على النبي وآله ما دار مريح وبدر يظهر يا رب سلم في محمد منجي الخلائق من جهنم في غدي صلوا وسلموا على خير البشر. قال الشيخ ابن حجر للأسقلاني رحمه الله إنه سرب بن عم لي في بلاد المشركين فطلب الروم في بدائه مالا كثيرا فلم نتق عطاءه فأرسلنا إليه أسماء أهل بدر رضي الله عنهم في قرطاس وأوصيناه بحفظها والتوسل بهم فأطلقه الله من غير فداء فلما قدم علينا سألناه عن ذلك قال لما وصلت إلي تركت تلك الورقة التي فيها الأسماء فعلت فيها كما أوصيتني فاستشاموني فصاروا يتبايعونني وكان كل من اشتراني تصيبه مصيبة ونقصت بالثمن حتى باعوني بسبعة دنانير فما مضى على من اشتراني بذلك إلا ثلاثة أيام حتى أصيب بأعظم مصيبة فأخذ يعذبني بأنواع العذاب ويقول لي أنت ساحر وأنا لا أبيعك بل نتقرب بقتلك للصليب فما نبت إلا قليلا حتى رمحته دابته وهمشت وجهه ومات من حينه فأخذني ابنه يعذبني بأنواع العذاب واشتهر خبري بين الناس فقالوا له أخرج هذا النسير من بلدتنا فأبى إلا قتلي فما مضى إلا ثلاثة أيام حتى جاءهم خبر أن سفينة الملك قد ضاعت وكان فيها ابنه ومال كثير فلما بلغ ذلك الخبر إلى الروم أتوا الملك وأخبروه بجميع ما كان من شأنه فقالوا له متى مكث هذا المسلم في أرضنا أهلكنا ونحن لا نشك أنه من أولاد الأنبياء فأرسل إلي الملك وأطلقني وأعطاني 100 دينار وجهزني إلى بلادي هذا سبب خلاصي من النسر خلصنا الله بهم من نسر الذنوب والخطايا رضي الله عن أهل البدر رضي الله عن الشهداء رضي الله عن أهل البدر
റളിയല്ലാഹു അനീ ശുഹദായി റളിയല്ലാഹു അന്നഹീലിൽ ബദരി റളിയല്ലാഹു അനീ ശുഹദായി മുറാദിയ നിയ മുറാദി മുറാദി അഹ്ല ബദരി യ മുറാദി نسيم تحية المولى العالي على صحاب طه الأبطاحي خصوصا أهل بدر من كرام خيار من ذوي الفضل الجلي هم الأبرار أعلام هداة نفوسهم فدوها للنبي فسبحان الإله وقد باراهم وأولاهم ذر المجد السميع مرادي مرادي أهل بدر يا مرادي حووا عزا وفضلا ذا كمال بصحبة خاتم الرسل الباهي غزوا لله غزوات وأعلوا ببدر كلمة الله العلي سرات شهداء أهل بير علاة أهل إكرام خفي مراديا مراديا مرادي مرادي أهل بدري يا مرادي فكم فرج تجيء إذا تواصل بهم والفتح في حال سني بهم نرجو الإله لكشف ضوري ونير مطالب القلب الشادي صلاة الله دائمة تفوح على طه النبي الهاشمي وآل وصحابة ما تواصل بأهل البدر ذو خوف جلي مرادي مرادي أهل بدر يا مرادي وذكر الشيخ الدراني رحمه الله أنه سمع من مشائخ الحديث أن الدعاء مستجاب عند ذكر أسمائه لبدر فقال مجرب وقال غيره إن كثيرا من الأولياء لم تحصل له الولاية إلا بقراءة أسمائهم والتوسل بهم ونسأل الله سبحانه وتعالى بنبينا وسيدنا محمد صلى الله عليه وسلم وأبي بكر وعمر وعثمان وعلي وطلحة والزبير وعبد الرحمن وسعد وسعيد وأبي عبيدة والأخنس والأرقم وأنس وإياس وأنيس وإياس رضي الله عنهم وإياس وأنس وأبي وأسعد وأوس وأوس وبلال وبزير وبحاد وبسمسة والبراء وبشير وبشر وتميم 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 وثقف وثعلبة وثابت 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 وثعلبة وثعلبة وثبج وجبر وجابر وجبير وجابر وجبار وجابر وحمزة وحاتب وحاتب والحسين والحارث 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 وحارثة وحارثة والحارث والحارث وحريث والحباب وحبيب وحرام وحمزة رضي الله عنهم عليهم رضاء والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار بخير البرية وبخالد وخباب وخباب وخبيب وخريم وخولي وخوات وخداش وخراش وخارجة وخلاد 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 رضي الله عنهم ترضيته وخويلد وخالد وخليفة وخبيب وخذ الشمالين
ونور وأضواء تضيء وتلوع صلاة وتسليم على المصطفى المختار خير البرية بسيدنا أبي عاقل وعبيدة وعمير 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 وعبد الله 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 وعياذ وعثمان وعقبة وعقبة وعكاشة وعامر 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 وعمار وعمر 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 وعمارة وعويم وعميم وعويم وعباد وعبيد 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 ومعد وعبيد وعبد الرحمن وعبد الله وعبد الله وعبد الله وعبد الله وعاسم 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 وعوف وعمير وعمير وعمامر وعامر وعمارة وعبيد وعبد ربه وعبدة وعبد الله وعبد الله وعبد الله وعمر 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 وعامر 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 وعاسم وعسيمة وعسيمة وعباد وعبادة وعبد الله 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 عبد الله وعبد الله وعبد الله وعبد الله وعبد الله وعبد الله وعبد الله والعجلان وعتبانا وعتبتا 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 وعقبتا وعكاشتا وعقبتا وعقبتا وعدي وعطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم سيدنا أبي غنام والفاكه وفروة وقدامة وقتادة وقطبة وقيس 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 وكعب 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 ولبذة ومهجع ومالك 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 ومدلاج والمورثة والمقداد ومستح ومسعود ومحرز ومعتب ومعين ومبشر ومحمد والمنذر والمنذر ومالك ومالك ومعين ومعتب ومسعود ومعبد ومعوذ ومعاذ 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 ومالك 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 ومسعود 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 والمجدر ومعبد ومعبد ومعقل والمنذر ومحرر وليل ونذر والنعمان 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 والنعيمان والهفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحفو وتستعو صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية بواقد ووهب ووهب ووديعة وبدقة وهانئ وهبير وهلال ويزيد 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 وأبي سنان وأبي مرتد وأبي مخشين وأبي كبشة وأبي سلمة وأبي سبرة وأبي حذيفة وأبي عقير وأبي الأيتم وأبي منير وأبي ربابة وأبي حنة
വാബി വാബി അന്നത്ത വാബി ലയ്യാഹിൻ വാബി ശിഹൻ വാബി ദുജാനത്ത വാബി തലഹത്ത വാബിൽ അവരി വാബി അയ്യൂബ വാബി ശിഹൻ വാബി ദുജാനത്ത വാബി തലഹത്ത വാബിൽ അവരി വാബി അയ്യൂബ വാബി ഹബീബൻ വാബി ഖൈസൻ വാബി ഖല്ലാദൻ വാബി ഖാർജത്ത വാബി സുർമത്ത വാബി ഹുസൈബത്ത വാബി ഖതാദത്ത വാബി ദാവൂദ വാബി സരിത്തിൻ وابي حسن وابي اللسر وابي مسعود رضي الله ونوم عليهم سلام والهدايا وبهجة بلا أم دام الشمس تجري وتطلع صلاة وتسليم على المصطفى المختار خير بسائر الصحابة أجمعين آمين رضوان الله تعالى عنه من تحفظنا من جميع البلايا والشرور وأن تورثنا بقضاء حاجاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين يوم القضاء والنشور وصلى الله على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون رضي الله عن أهل البدر شهداء رضي الله عن أهل البدر عن أهل البدر رضي الله عن الشهداء صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله بأهل البدر يا الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدير يا الله إلهي نجنا واكشف جميع أذية وصرف مكاعيد العدا والتف بأهل البدير يا الله صلاة الله الله سلام الله على ياسين بالله إلهي نفس الكربة عن العاسين والعتبة وكل بلية ووبا بأهل البدير يا الله فكم من حمية حصلت وكم من ذلة بسلت وكم من نعمة وصلت بأهل البدير يا الله وكم أغنيت ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدير يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله لقد ضاقت على القلب جميع الأرض مع رحبي فأنجي من البلاء الصعب بأهل البدير يا الله أتينا طالب الرفد وجل الخير والسعد فوسع منحة الأيدي بأهل البدير يا الله فلا تردد مع الخيبة بل اجعلنا على الطيبة أيا ذا العز والهيبة بأهل البدير يا الله صلاة الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله وإن تردد فمناتي لنيل جميع حاجاتي
അൽഹംദുലില്ലാ, നമ്മളൊക്കെ ബദ്ര മൗലിദ് പാരായണം ചെയ്തു, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി. ഒരുപാട് സഹോദര സഹോദരിമാർ പ്രത്യേകം ദുആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ ബദരീങ്ങളുടെ ആ ഒരു സദസ്സിൽ വെച്ച്, അവരുടെ പേര് പറഞ്ഞ, അവരുടെ മദ്ഹുകൾ പറയുകയും പാടുകയും ചെയ്ത ഈ ഒരു സദസ്സിൽ വെച്ച് ആ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി കൈയുയർത്തിപ്പിടിച്ച് നല്ല നിലയിൽ ആത്മാർത്ഥമായി കൈയുയർത്തിപ്പിടിച്ച് ആമീൻ പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൈ വഫി നിഅമഹു വകാഫി മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام واللافات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك إلى الدرجات وتبلغنا بها قصر الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدرين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا وبيتنا ومجلسنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون والبلاء وتعصمنا من إنزال قهرك والوباء واحتج بنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء افعالنا ولا تهلكنا بخطايانا. اللهم انا نسالك ان تعيذنا من عذاب القبر وتؤمننا من الفزع الاكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق نبينا محمد صلى الله عليه وسلم واله الابرار صحابه الأخيار أرحم الراحماي راج سيداي ملك الجباراي الله ننجل وضي قرآن ننجل تلي يداي موليد بسيقري كني الله الله ويرهماي پردي فلم نلغني الله الله ويذن محضاي فضل وند حبيباي مطلب صلى الله عليه وسلم تنجل دهق وند فرشد قرآن اند بركت وند مهان
മഹാന്മാരായ സുഹാബുൽ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നാഥാ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരണേ അല്ലാഹ്. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകലമായ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാഹുവേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ അഹിലുകാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഹൈറ് നൽകണേ അല്ലാഹ്. നീ പറക്കത്ത് ചെരിയണേ അല്ലാഹ്. റാഹത്തിലാക്കണേ അല്ലാഹ്. ഇസ്സത്തിലാക്കണേ അല്ലാഹുവേ. അല്ലാഹുവേ അല്ലാഹുവേ. ദുആക്ക് അമീൻ പറയുന്ന ഓരോരുത്തരും അല്ലാഹു എല്ലാവർക്കും ഹൈറ് നൽകണേ അല്ലാഹ്. ആഫിയത്ത് നൽകണേ അല്ലാഹ്. ആരോഗ്യം നൽകണേ അല്ലാഹ്. ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ അല്ലാഹുവേ. ദുആ കൊണ്ട് ഏൽപ്പിച്ച ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അവർക്കെല്ലാം ഹൈറ് നൽകണേ അല്ലാഹ്. അവരുടെ എല്ലാ സദുദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളും നീക്കണേ അല്ലാഹ്. അല്ലാഹുവേ. രോഗം കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട് റബ്ബേ. ശരീരമാസകലം വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കാലുവേദന കൊണ്ട്, നടുവേദന കൊണ്ട്, മുട്ടുവേദന കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് നാഥ. അവർക്കെല്ലാം ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ. ആശുപത്രികളിലും വീടുകളിലും ചികിത്സയിൽ കഴിയുന്നവരുണ്ട് റബ്ബേ. അവർക്ക് ശിഫ കൊടുക്കണേ അല്ലാഹ്. അവരുടെ പ്രയാസങ്ങളെല്ലാം, രോഗങ്ങളെല്ലാം എളുപ്പത്തിൽ ശിഫ നൽകണേ അല്ലാഹ്. റഹ്മാനായ അല്ലാഹ്. വിദേശത്തുള്ള സഹോദരന്മാർ, ഗൾഫ് രാജ്യങ്ങളിലുള്ള സഹോദരന്മാർ, അല്ലാഹുവേ വലിയ പ്രതിസന്ധിയിലാണ്, വലിയ പ്രയാസത്തിലാണ് റബ്ബേ. ഈ മഹാവിപത്തിൽ നിന്നവർക്ക് മോചനം നൽകണേ അല്ലാഹ്. എല്ലാ വിപത്തിൽ നിന്നും ഈ ഉമ്മത്തിന് മോചനം നൽകണേ അല്ലാഹ്. നീ മോചനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ നിന്റെ ആദാബിന് തമ്മിൽ നിന്ന് ഉയർത്തിക്കളയണേ നാഥാ. റഹ്മാനായ അല്ലാഹ്. നീ ഞങ്ങൾക്ക് കരുണ ചൊരിയണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് കരുണ ചൊരിയണേ അല്ലാഹ്. നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചൊരിയണേ അല്ലാഹ്. നിന്റെ പാപങ്ങൾ പുറത്തു കിട്ടുന്ന അടിമകളിൽ അല്ലാഹുവേ, നീ പാപങ്ങൾ കൊടുക്കുന്ന അടിമകളെ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. ഈ സാധുക്കളായ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. ഈ സാധുക്കളായ അടിമകളെ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ. അല്ലാഹുവേ അർഹമുർ റഹീമായ അല്ലാഹ്. ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഹനാനായ മുറാദുകൾ ഹസിലാക്കി കൊടുത്ത് റാഹത്തിലും സന്തോഷത്തിലും ആക്കണേ അല്ലാഹ്. എല്ലാവിധ ബല മുസീബത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാക്കണേ റഹ്മാനേ. നിങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. നിങ്ങളെ ഹായ്വായി മടക്കല്ല നാഥ. മഹാന്മാരായ ബദരീങ്ങളുടെ അനുസ്മരിക്കുന്ന ആ ഒരു പുണ്യമായ സദസ്സാണ് റബ്ബേ. കബൂൽ ചെയ്യണേ അല്ലാഹ്. ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും നീക്കി ഞങ്ങളുടെ പ്രവാസികളായ സഹോദരന്മാർക്ക് ആ വിപത്തിൽ നിന്ന് മോചനം നൽകി എല്ലാ പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ അല്ലാഹുവേ. കടം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. കടങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള, ആരോഗ്യമുള്ള, ബുദ്ധിയുള്ള, സൗന്ദര്യമുള്ള സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. റഹ്മാനായ അല്ലാഹ് ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. നീ ഞങ്ങളെ ഹായ്വായി മടക്കല്ല നാഥാ. ഞങ്ങളുടെ കൂട്ടായ്മ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എല്ലാം വിജയങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. വിജയത്തിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മാനസികമായ ടെൻഷനുകൾ, ശാരീരികമായ പ്രയാസങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം പരിഹരിക്കണേ അല്ലാഹ്. നീ ഞങ്ങൾക്കതിന് പരിഹാരം നൽകണേ അല്ലാഹ്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക അൽമസീർ. അല്ലാഹുവേ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർ, അല്ലാഹുവേ നമ്മുടെ പള്ളിക്കാടുകളിൽ മൺമറഞ്ഞ് കിടക്കുന്ന ഖബറാളികൾ, അല്ലാഹുവേ ഇവിടെ ആമീൻ പറയുന്ന ഓരോരുത്തരെയും, ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട് പള്ളിക്കാടുകളിൽ, ഖബറിക്കാടുകളിൽ മൺമറഞ്ഞ് കിടക്കുന്നവർ, അല്ലാഹുവേ അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. റഹ്മത്ത് നൽകണേ അല്ലാഹ്. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആനിന്റെ മിതിര സവാബിനെ അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളുടെ അഹലുകാരെയും
എന്റെ സുഖലോക സ്വർഗത്തിൽ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അല്ലാഹുവേ ബദരീങ്ങളോടൊപ്പം നിങ്ങളെയും ഞങ്ങളുടെ അഹ്ലികാരെയും സ്വർഗത്തിന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.